അപ്പൊ ഇന്ന് നമ്മുടെ ഫ്രീഫയർ വരാൻ പോകുന്ന കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള അപ്ഡേറ്റുകളാണ്. കാരണം നമ്മൾ ഇന്നേ വരെ കാത്തിരുന്നൊരു സാധനമുണ്ട്. എന്തായിരുന്നത്? അത് നമ്മുടെ ഫ്രീഫയർ തിരിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മാപ്പിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. പുതിയൊരു കിടുക്കാച്ച് മോഡ്, അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരും കാത്തിരുന്ന നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. എനിക്കറിയാം നിങ്ങൾ എല്ലാവരും ഫ്രീഫയർ കളിക്കാൻ പറ്റാതെ ചുമ്മാ മാനത്തോട്ട് നോക്കിയിരിക്കുകയാണ് എന്നുള്ള കാര്യം. കാരണം നമ്മുടെ ഫ്രീഫയർ ഇപ്പോൾ OB 37 or 8 or 32 എത്രയോ ഒരു അപ്ഡേറ്റ് വരാനായിട്ട് പോവുകയാണ്. ഓക്കെ, സോ അതുകൊണ്ട് തന്നെ ആർക്കും തന്നെ നമ്മുടെ ഫ്രീഫയർ ഇപ്പോൾ ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ പേടിക്കണ്ട, ഇന്ന് വൈകുന്നേരം തന്നെ നമ്മുടെ ഫ്രീഫയർ വേറെ ലെവലായി തിരിച്ചു വരുന്നതാണ്. ഓക്കെ, കാരണം ഇത് പറയാനൊരു പ്രത്യേക കാരണമുണ്ട്. വെറും കാർട്ടൂൺ ഗെയിം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന, കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്രീഫയർ ടോട്ടലി അടിപൊളിയായിട്ടാണ് ഇന്ന് നമ്മുടെ ഫ്രീഫയർ തിരിച്ചു വരാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ ഒരുപാട് ഒരുപാട് വലിയ വലിയ ഗെയിമിൽ, നമ്മുടെ PC ഗെയിംസിൽ വരുന്ന മാറ്റങ്ങളൊക്കെയാണ് നമ്മുടെ ഫ്രീഫയറിൽ വരുന്നത്. ഇന്നേ വരെ നമ്മുടെ ഫ്രീഫയറിൽ അങ്ങനെ ചേഞ്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അടിപൊളിയായിട്ടുള്ള മാറ്റങ്ങളാണ് ഇന്ന് നമ്മുടെ ഫ്രീഫയറിൽ വരാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ അപ്പോൾ അത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളൊന്നും പറയുന്നില്ല, ചവർ സാധനങ്ങളൊന്നും പറയുന്നില്ല, അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾ വളരെ കുറച്ചെണ്ണാണ് ഞാൻ പറയുന്നത്. സോ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, പലർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ്, മറ്റൊന്നല്ല, നമ്മുടെ ഫ്രീഫയർ iOS തിരിച്ചു വരാനായിട്ട് പോകുന്നുണ്ട്. 100% കൺഫേമോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇപ്പോഴത്തെ ന്യൂസ് വെച്ചിട്ട് നമ്മുടെ iOS, അതായത് നമ്മുടെ ഫ്രീഫയർ കളിക്കുന്ന iPhone ഇപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടത്തില്ലായിരുന്നു. പക്ഷേ ഇനി നമ്മുടെ iPhone തിരിച്ചു വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സോ മിക്കവാറും ഇന്നോ നാളേക്ക് ആയിട്ട് തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. 100% കൺഫേം അല്ലാന്നുണ്ടെങ്കിലും തിരിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി iOS, അതായത് നിങ്ങളുടെ കൂട്ടുകാരൊക്കെ iPhone യൂസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇനി നമ്മുടെ ഫ്രീഫയർ മാക്സ് കളിക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫ്രീഫയറിലെ ഗണ്ണിൻ്റെ പവറിൽ ചേഞ്ചസ് ഉണ്ട്. ഓക്കെ, എല്ലാ പ്രാവശ്യവും ഉള്ളതാണ് ഒരു ഗൺ സ്കിന്ന് കൊണ്ടുവരും, അതെല്ലാവരും കൂടെ എല്ലാം ചവറാക്കിയതിന് ശേഷം അതിൻ്റെ പവർ കുറച്ചിട്ട് തിരിച്ചു പോകും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം നമ്മുടെ UMB പവർ കുറക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ കിട്ടിയ ഡീറ്റെയിൽസ് അനുസരിച്ച് നമ്മുടെ UMB മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, പകരം നമ്മുടെ VSS, ഓക്കെ, നമ്മുടെ VSS പവർ കുറക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ കാർ 98 ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ സ്നൈപ്പർ, അതിൻ്റെ പവറും കുറക്കുന്നതായിരിക്കും. എനിക്ക് തോന്നുന്നു കാർ 98 പൊതുവേ പവർ കുറവാണെന്നാണ്. ഓക്കെ, നമ്മളെ AWM അതേപോലെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ പൊതുവേ പവർ കുറവാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അറിയത്തില്ല, എന്തായാലും അതിൻ്റെ പവറും കുറക്കുന്ന കാര്യം പകരം നമ്മുടെ സ്കാറിൻ്റെ പവർ കൂട്ടുന്നതായിരിക്കും. ഓക്കെ, സോ എനിക്ക് തോന്നുന്നത് ഏതോ ഒരു സ്കാറിൻ്റെ സ്കിന്ന് വരാൻ കിടക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. UMB കാര്യത്തിൽ ഇതുവരെ മാറ്റങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ ചേഞ്ചസോ കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ ഫ്രീഫയറിലോട്ട് പുതിയൊരു പെറ്റിനെ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. സോ പെറ്റിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ, എന്തോ ജസിലൊന്നോ അങ്ങനെ എന്തോ ആണ്, ഒരു അനുഗ്രഹ ജീവിയാണ്. ഓക്കെ, അല്ല, അന്യഗ്രഹ ജീവിയാണ്, സോറി മാറിപ്പോയി. ഓക്കെ, ഒരു അന്യഗ്രഹ ജീവിയാണ്. ഇന്ത്യയിലുള്ള സകല ജന്തുക്കളെ ഒരു പെറ്റാക്കി എടുത്തു. ഇനി സാധനങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ അവർ അന്യഗ്രഹ ജീവിയാണ് ഇപ്രാവശ്യം പെറ്റിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വേറൊരു പെറ്റും കൂടെ ഉണ്ട്, നമ്മുടെ കരയിലുള്ള ഓൾമോസ്റ്റ് പട്ടി പൂച്ച നായി ഒക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ കടലിലുള്ള ഒരു ഡോൾഫിൻ കുഞ്ഞിനെയാണ് പുതിയ പെറ്റായിട്ട് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ രണ്ട് പെറ്റാണ് ഇനി നമ്മൾ തിരിച്ചു വരാനായിട്ട് പോകുന്നത്. അതേപോലെ തന്നെ ഈ ഒരു അപ്ഡേറ്റിൽ മെയിനായിട്ട് നമ്മുടെ ഡോൾഫിൻ്റെ തീമായിരിക്കും. നമ്മുടെ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇവന്മാർ സകല ആൾക്കാരായിട്ടും കൊളാബ് ചെയ്ത് കഴിഞ്ഞ്, ഇനി ജന്തുക്കൾ വെച്ചിട്ട് കൊളാബ് ചെയ്യുള്ള പരിപാടിയാണ് തോന്നുന്നത്. ഡോൾഫിനിൻ്റെ തീമായിരിക്കും ഇനി ടോട്ടലി നമ്മുടെ ഫ്രീഫയറിലോട്ട് വരാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ അപ്പോൾ മൂന്ന് അത് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി നാലാമത്തെ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഫ്രീഫയറിലോട്ട് പുതിയ 2 ഗണ്ണ് തിരിച്ചു വരുന്നുണ്ട്. ഓക്കെ, അതിൽ മെയിനായിട്ടുള്ള ഗണ്ണാണ് M24 തന്നെ അല്ലേ,
M24 അത് തന്നെയാണ് തോന്നുന്നത്. ഇത് നമ്മുടെ പബ്ജിയിലൊക്കെ ഓൾറെഡി ഉള്ള ഒരു സ്നൈപ്പർ ഗണ്ണാണ്. ഓക്കെ, അതായത് നമ്മുടെ AWM അതേപോലെ കാർ 98 M28 ആ ഒരു ഗണ്ണില്ലേ, അതേപോലെ തന്നെ സ്കോപ്പ് ചെയ്ത് അടിക്കാൻ പറ്റുന്ന ഒരു ഗണ്ണാണ്. ഇത് നമ്മുടെ അഡ്വാൻസ് സെർവറിൽ എങ്ങാനോ ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് 8x സ്കോപ്പ് വരെ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ AWM കാട്ടി നല്ല പോലെ സ്കോപ്പ് ചെയ്തിട്ട് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നൈസായിട്ട് നമ്മുടെ സ്നൈപ്പേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അടിപൊളിയായിട്ട് AWM ഒക്കെ യൂസ് ചെയ്യാൻ അറിയുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, പെരുന്നാളായിരിക്കും. കാരണം നിരത്തി അടിക്കാനായിട്ട് പറ്റും നമ്മുടെ M24 HD. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ G36 എന്ന് പറയുന്ന ഒരു മെഷീൻ പോലത്തെ ഒരു ഗണ്ണും തിരിച്ചു വരുന്നുണ്ട്. ഓക്കെ, സോ ഇത് എനിക്ക് തോന്നുന്നത് അത്യാവശ്യം പവറുള്ള ഒരു ഗണ്ണാവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ഒരു രണ്ട് ഗണ്ണാണ് തിരിച്ചു വരുന്നത്. അടുത്ത 5th അപ്ഡേറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ CS കളിക്കുമ്പോൾ ഇത് നല്ലൊരു ചേഞ്ച് ആട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ CS കളിക്കുന്ന ടൈമിൽ നമ്മളിങ്ങനെ 4 പേരിവിടെ ഇത് കാണിക്കുമല്ലോ സൈഡിൽ, ഇങ്ങനെ ഈ 4 പേരിനും ഓരോ കളറ് വീതം കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ പേരിൻ്റെ തായത് കണ്ടോ, ഇതേപോലെ നമുക്ക് എന്തെയും കളറ് കൊടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് നമ്മളെ ചങ്കാരാന്ന് വെച്ചാൽ ഓനെ തിരഞ്ഞെടുക്കും. ഇതൊരു നല്ലൊരു അപ്ഡേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് വേറൊരു മാറ്റം കൂടെ വന്നിട്ടുണ്ട്. എയർഡ്രോപ്പിൻ്റെ ഒരു കളറുണ്ടല്ലോ, എയർഡ്രോപ്പ് വന്നു കഴിഞ്ഞാൽ ഒരു കളറ്, ഇതുവരെ നമുക്കതൊരു ഒരു രസമില്ലാത്ത ഒരു വര പോലെയുള്ള സംഭവമായിരുന്നു. പക്ഷേ ഇനി നമ്മുടെ പബ്ജിയെ പോലെ ആവാനായിട്ട് പോവുകയാണ്. അതായത് ടോട്ടലി ഒരു പുക, ഓക്കെ, ഒരു പുക പോലത്തെ ഒരു ഫിനിഷിംഗ് ആണ്. പക്കാ പുകയല്ല, ഒരു തീ അല്ലെങ്കിൽ ഒരു പുക, അങ്ങനത്തെ ഒരു ആനിമേഷനാണ് ഇനി എയർഡ്രോപ്പ് ഇട്ട് കഴിഞ്ഞാൽ വരാനായിട്ട് പോകുന്നത്. അതെന്തായാലും അടിപൊളിയായിട്ട്, കാരണം എന്താ വെച്ചാൽ നല്ല യെല്ലോ കളറിലുള്ള ഭയങ്കര രസമുള്ള ഒരു ആനിമേഷനാണ് ഇനി നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത അപ്ഡേറ്റ്, 7th എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാപ്പിലെ സ്ഥലങ്ങൾ മാർക്ക് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ GTA ഗെയിമൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ GTA 5 നമുക്ക് എന്താ ഒരു സ്ഥലം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാനുള്ള വഴി കാണിക്കും, അതേപോലെ എത്ര ദൂരം ഉണ്ടെന്നൊക്കെ കാണിക്കും. അതേപോലെ നമ്മുടെ ഫ്രീഫയറിൽ വരുന്നുണ്ട്. സോ നമുക്ക് മാപ്പിൽ ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നേരെ ഏതെങ്കിലും ക്ലാഷ് കോഡാണെന്ന് ചേ നമ്മുടെ ക്ലോക്ക് ടവർ ആണെന്നുണ്ടെങ്കിൽ പീക്കുന്ന ക്ലോക്ക് ടവറിലോട്ട് എത്ര ദൂരമുണ്ടെന്ന് കറക്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. സോ ഇത് നല്ലൊരു അപ്ഡേറ്റ് അല്ലേ, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അടിപൊളിയല്ലേ? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഇത് അടിപൊളിയല്ലേ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ നമ്മളിപ്പോൾ ഏകദേശം 8 ഓക്കെ, 8 7 അപ്ഡേറ്റോളം നമ്മൾ പറഞ്ഞു. സോ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാത്ത എല്ലാ മച്ചാന്മാരും ഒന്ന് ലൈക്ക് അടിച്ച് പവറാക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാത്ത കുറച്ച് കുറുമ്പന്മാരും കുറുമ്പത്തിയാളും ഉണ്ട്. സോ മച്ചാന്മാരെ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് JINN_HERE ഇതൊന്ന് സെർച്ച് ചെയ്താൽ തന്നെ എനിക്ക് എന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ ഫോളോ ചെയ്യാത്ത മച്ചാന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുക. അടുത്ത അപ്ഡേറ്റ്, 8th അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീഫയറിൽ പുതിയൊരു മോഡ് വരുന്നുണ്ട്. ഓക്കെ, പുതിയ മാപ്പും അതേപോലെ തന്നെ പുതിയൊരു മോഡും വരുന്നുണ്ട്, രണ്ടും സെയിം തന്നെ കേട്ടോ. അതായത് മോഡിലെ മാപ്പ് അങ്ങനെ വേണം പറയാൻ. എനിക്കിത് ഈ ഒരു മാപ്പ് കണ്ടപ്പോൾ കറക്റ്റായിട്ട് ആളുകൾ പറയുന്നത് GTA 5 പോലെ ഉണ്ടെന്നാണ്, പക്ഷേ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. എനിക്ക് തോന്നി നമ്മുടെ വോളറാൻ്റ് ഇല്ലേ, ഇപ്പോൾ ഒരു ഗെയിം അപെക്സ് ലെജൻഡ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെ ഒരു ഗെയിമാണ് വോളറാൻ്റ്. അതേ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചാടി മണ്ട അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീലാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് നോക്കാം എന്താണ് വരാൻ പോകുന്നത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അടുത്ത 9th ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി ഇമോട്ട് വരുന്നുണ്ട് ഗൈസ്. ഞാൻ പല ഇമോട്ടും കണ്ടിട്ടുണ്ടെങ്കിലും ഇത് കുറച്ച് വെറൈറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം എന്താണെന്ന് അറിയത്തില്ല, ഞാൻ പറഞ്ഞല്ലോ ഡോൾഫിൻ്റെ തീമാണ് ഈ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി വരുന്ന ഇമോട്ട് എന്താണെന്ന് വെച്ചാൽ ഒരു വെള്ളത്തിൻ്റെ മേലെ കൂടെ പോയിക്കാണ്ടുള്ള ഒരു ഇമോട്ടാണ്. ഓക്കെ, ഡോൾഫിൻ ഇമോട്ട് എന്നൊക്കെ പറയാം. സോ ഇത് അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ്. കാരണം നമ്മളൊരു ഇമോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അവിടെ മാത്രമേ കാണാനായിട്ട് പറ്റത്തുള്ളൂ. ഇത് ഇമോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്തിലുള്ളവർക്ക് ഈ ഒരു ഇമോട്ട് കാണാനായിട്ട് പറ്റും. ഓക്കെ, ഒരു വെള്ളം പോലെ, അതായത് നമ്മളെ തിരമാല ഉണ്ടല്ലോ, തിരുമാലയല്ല തിരമാല, ഓക്കെ, കടലിലുള്ള തിരമാല, ആ ഒരു തിരമാലയുടെ മുകളിൽ കയറിയിരുന്നാൽ എങ്ങനെ ഉണ്ടാവും, അതേ ഒരു ഫീലാണ് ഇവിടെ കിട്ടുന്നത്. സോ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഇമോട്ടാട്ടോ, ഇതുപോലെ ഉള്ള ഇതുവരെ ഉള്ള പോലെ ഒന്നുമല്ല, കുറച്ച് വെറൈറ്റി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അടുത്ത നമ്മുടെ 10th ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റം റൂം, അതായത് നമ്മളിപ്പോൾ റൂം ഇടുമ്പോൾ അതിലെന്ത് ചെയ്യാം, ഫുൾ മാപ്പ് ഉണ്ടാവും, അതേപോലെ തന്നെ എന്താ പറയുക ക്ലാഷ് കോഡ് ഉണ്ടാവും, അങ്ങനെ ഉണ്ടല്ലോ, അതിൽ പുതിയൊരു മോഡ് വരാനായിട്ട് പോവുകയാണ്. ആർക്കെങ്കിലും പറയാൻ പറ്റും അത് എന്താണെന്നുള്ള കാര്യം? അയൺ കേസാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അയനല്ലേ, അയൺ കേസോ കേജോ ആ എന്തേലും ആവട്ടെ, ആ മറ്റേ സംഭവം ഉണ്ടല്ലോ, ഇതിന് അപ്പുറത്ത് കൂടെ ഇതിന് മേലെ കൂടെ കണ്ടെയ്നറിൻ്റെ മേലെ കൂടെ ചാടി പോവുക, അപ്പുറത്തുള്ളവൻ്റെ തലമണ്ട വിളിക്കുക, അവൻ ഇവിടെ വന്ന് നമ്മളെ തലമണ്ട വിളിക്കുക, ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനി നമുക്ക് റൂം വെച്ചിട്ട് നമ്മളെ ചങ്കാളെ കൂടെ കളിക്കാനായിട്ട് പറ്റുന്നതാണ്. അത്ര വലിയൊരു സംഭവമായിട്ട് തോന്നിയില്ല, എങ്കിലും കുഴപ്പമില്ല. ഓക്കെ, അടുത്ത നമ്മുടെ 11th അപ്ഡേറ്റ് എന്താണ് മിസ്റ്റർ? ഇവിടെ നോക്കട്ടെ നോക്കട്ടെ, ഒക്കെ ഒരു പേപ്പറിൽ നിറച്ച് എഴുതി വെച്ചിരിക്കുകയാണ്, അത് നോക്കിയിട്ടാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ഓക്കെ,
പതിനൊന്നാമത്തെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ക്രാഫ്റ്റ് ലാൻഡിൽ പുതിയൊരു മാറ്റം വന്നിട്ടുണ്ട്. സത്യം പറയട്ടോ, ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ലാൻഡ് ഇതുവരെ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല. എങ്കിലും വന്ന അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിലൊരു സിറ്റി നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അതായത് പുതിയ വീട്, അതേപോലെ നമ്മുടെ ടോമാഞ്ചേരിയിലുള്ള ഒരു പട്ടി ഉണ്ടല്ലോ, ആ പട്ടിയുടെ വീട്, അങ്ങനത്തെ അങ്ങനത്തെ ബിൽഡിങ്, കസേര, അതൊക്കെ നമുക്ക് നമ്മുടേതായ രീതിയിലൊരു മാപ്പ് തന്നെ നമ്മുടെ ഫ്രീഫയറിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും എന്നുള്ള കാര്യമാണ് പതിനൊന്നാമത്തെ അപ്ഡേറ്റ്. പന്ത്രണ്ടാമത്തെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റെഡ് ഏഞ്ചലിക് പാൻറ് തിരിച്ചു വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ റെഡ് ഏഞ്ചലിക് പാൻറ് ഇതുവരെ വന്നില്ല എന്നേക്കരം പലരും പറയുന്നത്, പക്ഷെ വന്നിട്ടുണ്ട്. അത് ബഗ് അടിച്ച് കിട്ടിയതാണ്, ഓക്കെ, അത് തിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നീല ഏഞ്ചലിക് പാൻറ് ആയിരുന്നു, അത് എൻ്റെ കയ്യിൽ ഇല്ല കേട്ടോ. നിങ്ങളുടെ ആരുടെയും കയ്യിൽ ഈ റെഡ് നീല ഏഞ്ചലിക് പാൻറ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, കാരണം അടിപൊളിയായിട്ടുള്ള ഒരു കോസ്റ്റ്യൂം ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പക്ഷേ എനിക്ക് അന്ന് എടുക്കാനായിട്ട് പറ്റിയില്ല. എന്തായാലും പോട്ടെ, റെഡ് ഏഞ്ചലിക് പാൻറ് തിരിച്ചു വരുന്നുണ്ട്. സോ അത് വേറെ ലെവൽ തന്നെയായിരിക്കും. എനിക്ക് എന്തായാലും അത് എടുക്കണമെന്നുണ്ട്, കയ്യിൽ പൈസ ഉണ്ട്, ഡയമണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം, ഓക്കെ. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് കഴിഞ്ഞ അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസാസിൻ ക്രീഡിൻ്റെ കൂടെയുള്ള കൊളാബറേഷനാണ്. അന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നു നമ്മുടെ ഫ്രീഫയറിന്, മറ്റൊന്നുമല്ല ഒരു ബിൽഡിങ്ങിൻ്റെ മേലെ കയറിയിട്ട് താഴത്തേക്ക് പട്ടോ എന്ന് പറഞ്ഞാണ് ചാടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ബിൽഡിങ് ഇനി നമ്മുടെ ഫ്രീഫയറിൽ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഇല്ല, അതെടുത്ത് ഒഴിവാക്കുന്നതായിരിക്കും. കുഴപ്പമില്ല, ഞാനിതുവരെ എൻ്റെ മേലിന്ന് ചാടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ അങ്ങനെ ഫ്രീഫയർ കളിച്ചിട്ടില്ല, അതാണ്, എക്സാം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കളിക്കാൻ പറ്റിയിട്ടില്ല. സോ എന്തായാലും ആ ഒരു ബിൽഡിങ് നമ്മൾ ഈ ഒരു അപ്ഡേറ്റിൽ എടുത്ത് കളയുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പതിനാലാമത്തെ അപ്ഡേറ്റ്, ക്യാരക്ടറിൻ്റെ സ്കില്ല് മാറ്റുന്ന അത് കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ CS മാപ്പിൽ കുറച്ച് ചേഞ്ചസ് വരാനായിട്ട് പോവാണ്. നമ്മുടെ ഇതുണ്ടല്ലോ CS ക്ലാഷ് കോഡ്, അതിലെന്താന്ന് വെച്ചാൽ നമ്മുടെ മാപ്പിൽ കുറച്ച് സൈഡ് കൂട്ടുക, അതേപോലെ ഇവിടെ ഉണ്ടായി നമ്മൾ മറ്റേ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ ചാടുമ്പോണ്ട് കണ്ടെയ്നറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ച് സൈഡിലൊക്കെ ഒരുക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ പോകാനുള്ള ഗ്യാപ്പ് കാര്യങ്ങൾ, അങ്ങനത്തെ ചെറിയ ചെറിയ മാറ്റങ്ങളും കൂടെ വന്നിട്ടുണ്ട്. സോ ഇതാണ് ഓവറോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീഫയറിൽ വന്ന മാറ്റങ്ങൾ. ഇത് കൂടാതെ ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ മാറ്റങ്ങൾ കുറേ ഉണ്ട്. സോ അതൊക്കെ ഇനി ഞാൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചു, കാരണം നമുക്ക് വലുത് നോക്കിയിട്ടല്ലേ കാര്യമുള്ളൂ, ഓക്കെ. സോ അപ്പോൾ ഇതൊക്കെയാണ് മാറ്റങ്ങൾ. ടോട്ടലി കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് എന്നുള്ള കാര്യം ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ബഗിന് യാതൊരു വിധ വിട്ടുവീഴ്ചയില്ല, അതെന്തായാലും ഉണ്ടായിരിക്കുന്നതായിരിക്കും, ഓക്കെ. സോ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കത്തിനുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് എന്തായാലും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം, ഓക്കെ. ആ